ഇയാൾ അത്ര നല്ല മനുഷ്യനൊന്നല്ല. ഇയാള് ഈ പറയുന്ന ജയിത്താൻ പറഞ്ഞ മോളെന്നല്ല ഞാൻ പറയുന്നത്, ജയിത്താൻ മോഹൻലാലിനെ കണ്ടിട്ട് പോലും ഇല്ല. പക്ഷെ ഞാൻ ഈ മോഹൻലാലിനെ ഒരു കാലത്ത് സ്നേഹിച്ചറിഞ്ഞ ആത്മാർത്ഥമായി സ്നേഹിച്ചാണ്. ഇവൻ 2004 ഇവന്റെ എല്ലാ മോഹൻലാലിന്റെ എല്ലാ സിനിമയും പൊളിഞ്ഞു കിടക്കുമ്പോ എല്ലാരും ദിലീപിന് പറയപ്പോഴപ്പോ അന്ന് മോഹൻലാൽ തിരിച്ചു വരണം ആഗ്രഹിച്ചവണ ഞാൻ, പ്രാർത്ഥിച്ചവണ ഞാൻ. ആ എന്നെയാണ് അവൻ വേദനിപ്പിച്ചത്, അതിനാണ് അവനിപ്പോ തിരികെ കഴിക്കണം. അവൻ മോഹൻലാലിന് പെണ്ണുപടി ആയി ലോകത്തെ എല്ലാവർക്കും അറിയാം, എല്ലാ മലയാളികൾക്കും അറിയാം. അവന്റെ സുചിത്ര മോഹൻലാലിനെ കൈകുപ്പിച്ച് നമസ്കരിക്കണം. ഇങ്ങനെ ഒരുത്തരെ ഭർത്താവ് വെച്ചാൽ എന്ത് ക്വാളിറ്റി ആണുള്ളത്? പണം കിട്ടാൻ വേണ്ടി എന്തും ചെയ്യില്ലേ? കല്യാണം കഴിച്ച രണ്ട് പിള്ളേരുണ്ടായിട്ട് കണ്ട പെണ്ണുങ്ങളെ പുറകെ പോവുകയാണ്. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? 2000 ഏക്കർ മഹാരാഷ്ട്രയിൽ സ്ഥലം കിട്ടാൻ വേണ്ടി അവിടം വരെ ഗുണ്ടകളെ ഇറക്കിയതാണ്. മമ്മൂട്ടിയിലായാലും മക്കളെ എത്തിക്കാൻ സാധിച്ചില്ല. ഇയാളെ മക്കളെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇയാളുടെ മോളെ കല്യാണം കഴിച്ചു വിടുന്നുണ്ടോ? മമ്മൂട്ടിയല്ല വെള്ളപ്പെട്ടിങ്ങളെ പുറകെ പോയിട്ടുണ്ടോ? സ്വന്തം ഭാര്യയെ സ്നേഹിച്ച കുടുംബം നോക്കി അയാൾ കരിയർ ഉണ്ടാക്കി. ശ്രീനിവാസ പറഞ്ഞ മുഴുവൻ കറക്റ്റാണ്. ഇയാൾ വലിയൊരു ഹിപ്പോക്രറ്റാണ്. അയാളാണ് ഉമ്മ കൊടുത്തല്ല നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണ്. ശരി, അയാൾക്ക് പണം ഉണ്ടോ, ഇൻഫ്ലുവൻസ് ഉണ്ടോ? പക്ഷെ അയാൾക്ക് എന്റെ അത്ര ബുദ്ധിയില്ല. ഞാൻ അയാളെക്കാട്ട് ബുദ്ധിമാനാണ്. അവന്റെ എല്ലാ കാര്യം എനിക്കറിയാം. ഞാൻ ഒരു ഗവേഷണം നടത്തിയാണ്.